നമസ്കാരം, ഞാൻ ഡോക്ടർ ഉദയശങ്കർ. വെള്ളത്തിൻ്റെ ഗുണങ്ങളും ഉപയോഗക്രമവുമാണ് ഇന്നിവിടെ പറയുന്നത്. പാനീയം പ്രാണിനാം പ്രാണ എന്നാണ് വെള്ളത്തിനെക്കുറിച്ച് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ജീവികളുടെ പ്രാണനാണ് കുടിവെള്ളം. നമ്മുടെ ശരീരത്തിന് വെള്ളം വിവിധ കാര്യങ്ങൾക്കായി പ്രധാനപ്പെട്ടതായി കണക്കാക്കിയിരിക്കുന്നു. ശരീരത്തിൻ്റെ 50 മുതൽ 70% ജലാംശം അടങ്ങിയിരിക്കുന്നു. രക്തം 83%, കട്ടി കുറഞ്ഞ പേശികൾ 73%, എല്ലുകൾ 22%, ബ്രെയിൻ 74% വെള്ളത്താൽ സമൃദ്ധമാണ്. വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട പല കർമ്മങ്ങളും വേണ്ടതായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് അത്യാവശ്യമാണ്. ശ്വാസോച്ഛ്വാസം, വിയർപ്പ് എന്നീ കർമ്മങ്ങൾക്ക് വെള്ളമൊരു പ്രധാന ഘടകമാണ്. അതുപോലെ മിനറൽസും ന്യൂട്രിയൻസും ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുവാൻ ജലമില്ലാതെ സാധ്യമല്ല. ചുരുക്കം പറഞ്ഞാൽ ശരീരത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വെള്ളം വളരെ അത്യാവശ്യം തന്നെയാണ്. ദിവസവും കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് പുരുഷന്മാർക്ക് 2.5 ലിറ്ററായും സ്ത്രീകൾക്ക് 2 ലിറ്ററായും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ആയുർവേദമനുസരിച്ച് വെള്ളം കുടിക്കുന്നതിന് കുറച്ച് നിയമങ്ങൾ കൂടി പാലിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. ബോഡി ടെമ്പറേച്ചറിലുള്ള വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം മാത്രം കുടിക്കുവാനാണ് ആയുർവേദ ശാസ്ത്രത്തിൽ ഉപദേശിച്ചിരിക്കുന്നത്. തണുത്ത വെള്ളം കുടിക്കരുതെന്ന് പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നു. തണുത്ത വെള്ളം ഡൈജസ്റ്റീവ് ഫയറിനെ കുറയ്ക്കുകയും ദഹനപ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നതാണ്. വെള്ളം കുടിക്കുന്നത് ഇരുന്നുകൊണ്ട് വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. നിന്നുകൊണ്ട് കുടിക്കുന്നതിനേക്കാൾ ജലത്തിൻ്റെ ശരിയായ രീതിയിലുള്ള അബ്സോർപ്ഷനും ഡിസ്ട്രിബ്യൂഷനും ഇരുന്ന് കുടിക്കുമ്പോഴാണ് സാധ്യമാകുന്നത്. വെള്ളം കുറേശ്ശെയായി കുടിക്കുകയാണ് വേണ്ടത്. വലിയ അളവിൽ ഒറ്റ ശ്വാസത്തിൽ കുടിക്കുന്ന വെള്ളം രക്തം, ഗ്യാസ്ട്രിക് ജ്യൂസുകൾ എന്നിവയെ നേർപ്പിക്കുന്നതിന് കാരണമായേക്കാം. തണുത്ത വെള്ളം കുടിക്കുന്നത് ലോങ് റണ്ണിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഇത് ദഹനത്തെ തടസ്സപ്പെടുത്തുകയും മലബന്ധം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, വൃക്ക തകരാറുകൾ എന്നിവയ്ക്കും കാരണമായേക്കാം. ദാഹം തോന്നുമ്പോഴെല്ലാം വെള്ളം കുടിക്കേണ്ടതുണ്ട്. മൂത്രത്തിൻ്റെ നിറം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യമായ ജലാംശം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനാകും. മൂത്രം കടും മഞ്ഞ നിറമാണെങ്കിൽ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണെന്ന് മനസ്സിലാക്കാം. ആവശ്യത്തിന് വെള്ളം ശരീരത്തിലുണ്ടെങ്കിൽ മൂത്രത്തിൻ്റെ നിറം ക്ലിയറായതോ ഇളം മഞ്ഞയോ ആയിരിക്കും. ശരീരത്തിൽ വേണ്ടത്ര ജലാംശമില്ലെങ്കിൽ ചുണ്ടുകൾ വരണ്ടുണങ്ങിയിരിക്കും. വായ്ക്കുള്ളിലും ഡ്രൈനസ് അനുഭവപ്പെടാം. ഭക്ഷണത്തിനും വെള്ളത്തിനുമിടയിൽ ഏകദേശം 45 മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ദഹനത്തെ വേണ്ട വിധത്തിൽ സഹായിക്കുന്നു. ഭക്ഷണം കഴിഞ്ഞ ഉടനെ ദാഹം തോന്നുന്നുവെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഫ്രൂട്ട് ജ്യൂസുകളും ഉച്ചഭക്ഷണത്തിന് ശേഷം മോരും രാത്രി ഭക്ഷണത്തിന് ശേഷം പാലും കുടിക്കാമെന്ന് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇവയിൽ വേണ്ടത്ര ജലാംശം അടങ്ങിയിരിക്കുന്നതിനാൽ ദാഹം മാറുവാനും ദഹന പ്രക്രിയയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കുവാനും നന്നായിരിക്കും. ഭക്ഷണത്തിന് തൊട്ടു മുമ്പ് വെള്ളം കുടിക്കുന്നത് ദഹനത്തെ കുറയ്ക്കുന്നതായും ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുന്നത് ശരീരത്തെ തടിപ്പിക്കുന്നതായും കരുതപ്പെടുന്നു. ചെറു ചൂടുള്ള വെള്ളം കാലത്ത് വെറും വയറ്റിൽ കുടിക്കുന്നതിന് മെഡിസിനൽ വാല്യൂ ഉള്ളതായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. 2 ഗ്ലാസ് ചൂടുവെള്ളം 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരും 3 ഗ്ലാസ് വെള്ളം 60 വയസ്സിന് മുകളിലുള്ളവരും കാലത്ത് വെറും വയറ്റിൽ കുടിക്കുന്നതായാൽ ദഹനശക്തി വർദ്ധിക്കുന്നതിനും ശരീരത്തിന് ഉന്മേഷവും രാത്രി നല്ല ഉറക്കവും ഉണ്ടാകുന്നതുമായി പറഞ്ഞിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ ശരീരം 50% മുതൽ 70% വരെ വെള്ളത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇത്തരത്തിൽ വാട്ടർ ബാലൻസ് ക്രമപ്പെടുത്തുന്നത് കൊണ്ട് ഒരാൾക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കാം. ദിവസം മുഴുവൻ ഉന്മേഷവും കാര്യങ്ങൾ ചെയ്യുവാനുള്ള എനർജിയും ലഭിക്കുന്നു. ബ്രെയിൻ ഫംഗ്ഷൻ ഇംപ്രൂവ് ആവുകയും ചിന്തിക്കുവാനും ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുവാനും വേണ്ടത്ര വെള്ളത്തിൻ്റെ ഉപയോഗം കൊണ്ട് സാധ്യമാകുന്നു. വെയ്റ്റ് ലോസ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വെള്ളം വേണ്ട രീതിയിൽ കുടിക്കുന്നത്. വേണ്ടത്ര വെള്ളത്തിൻ്റെ കൺസംഷൻ ശരീരത്തിലെ ടോക്സിൻസിനെയും ഭക്ഷണത്തിലെ ഫാറ്റിൻ്റെ ബൈ പ്രോഡക്ട്സിനെയും പുറന്തള്ളുവാൻ സഹായിക്കുന്നു. മാത്രമല്ല അമിതമായ വിശപ്പ് കുറയ്ക്കുകയും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറവാക്കുവാനും സാധിക്കും. ഇതിലൂടെ ഭക്ഷണം കൂടുതലായി കഴിച്ചുണ്ടാകുന്ന ഒബേസിറ്റിയിൽ വെള്ളം കുടിക്കുന്നത് ഒരു പരിധിവരെ പരിഹാരമായി പരിഗണിച്ചിരിക്കുന്നു. വെള്ളം
ഒരു സീറോ കലോറി ആയതിനാൽ ഇതൊരു സൂപ്പർ ഡ്രിങ്കായി കണക്കാക്കാം. യൗവനം കാത്തു സൂക്ഷിക്കുവാനും ശരീരത്തിലെ ജരകൾ ഇല്ലാതാക്കുവാനും വേണ്ടത്ര വെള്ളം കുടിക്കുന്നത് ഗുണകരമാണ്. ആവശ്യത്തിനുള്ള വെള്ളം കുടി ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമായി പറയപ്പെട്ടിരിക്കുന്നു. ശരീരകാന്തി വർദ്ധിപ്പിക്കുവാനും സ്കിൻ ഡിസീസസ് വരാതിരിക്കുവാനും ഇത് വളരെ നല്ലതാണ്. ഡീടോക്സ് ദിവസവും സാധ്യമാകുന്നു. അതായത് ശരീരത്തിലെ മാലിന്യങ്ങളെ മൂത്രത്തിലൂടെ പുറന്തള്ളുവാൻ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ട് സാധ്യമാകുന്നു. കിഡ്നി സ്റ്റോൺ ഉണ്ടാകാതിരിക്കുവാൻ വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ മൂത്രം ക്രമമായി പോവുകയും കിഡ്നി സ്റ്റോൺ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. എളുപ്പത്തിൽ കിഡ്നി സ്റ്റോൺ ഫോർമേഷനെ പ്രിവെൻ്റ് ചെയ്യുവാനുള്ള ഒരു മാർഗമാണിത്. സാധാരണയായി ഉണ്ടാകാറുള്ള ജലദോഷം, കോൾഡ് തുടങ്ങിയവയ്ക്ക് ഒരു പ്രിവെൻറ്റീവ് മെഷറാണ് വെള്ളം കുടി. ദിവസവും വേണ്ടത്ര വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കുന്നതും ഒരുപാട് രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ സഹായകമാവുകയും ചെയ്യും. ദിവസവുമുള്ള ഡീടോക്സിഫിക്കേഷൻ സാധ്യമാകുന്നതിനാൽ ബ്ലഡ് പ്യൂരിഫിക്കേഷനും അതുവഴി ശരീരാരോഗ്യം വർദ്ധിക്കുവാനും ഹൃദയാഘാതം, ക്യാൻസർ എന്നിവയെ പ്രിവെൻ്റ് ചെയ്യുവാനും സഹായകമാണ്. വെള്ളം കുടിക്കുന്നത് മലബന്ധം ഇല്ലാതാക്കുവാൻ ഒരുപാട് സഹായകമാണ്. വേണ്ടത്ര ജലാംശം ശരീരത്തിലുണ്ടാവുക നിമിത്തം ദഹനം ക്രമത്തിലാവുകയും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാകുവാനും കാരണമാകും. ശോധനക്രമം കൃത്യമല്ലെങ്കിലുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുവാനും വെള്ളം നല്ലതായി പറയുന്നു. തലവേദനയിൽ നിന്ന് മോചനം വെള്ളം കുടിക്കുന്നത് മൂലം ലഭിക്കുന്നു. മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾക്കും വെള്ളത്തിൻ്റെ ഉപയോഗം നന്നായി കണ്ടുവരുന്നു. ജലാംശം ശരീരത്തിൽ വേണ്ടത്രയുണ്ടായാൽ ജോയിൻസ് ലൂബ്രിക്കേറ്റഡ് ആകുന്നതിനും മസിൽസിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുവാനും സഹായകമാകും. പ്രായാധിക്യത്താൽ ഉണ്ടാകുന്ന മസിൽ സ്പാസം, ജോയിൻറ് പ്രോബ്ലംസ് എന്നിവയെ ഒരു പരിധിവരെ ഇല്ലാതാക്കുവാനും വെള്ളം കുടിക്കുന്നതിലൂടെ സാധ്യമാകുന്നു. വേണ്ടത്ര ജലസാന്നിധ്യം ശരീരത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ക്രമപ്പെടുത്തുന്നതിനാൽ മനസ്സ് ശാന്തമാകുവാനും ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ ഇല്ലാതാകുവാനും സഹായിക്കുന്നതാണ്. മൂഡ് സ്വിങ്സ് ഇല്ലാതാക്കി പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഒരാളിൽ കൂടുതലാക്കുവാനും ഏറെ സന്തോഷത്തോടെ ഇരിക്കുവാനും വേണ്ടത്ര അളവിലുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ട് കൈവരിക്കാവുന്നതാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഗുണങ്ങളാൽ സമ്പന്നമായ വെള്ളം ഒരാളുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാകാത്തതും അത്രയേറെ ആരോഗ്യദായകവുമാണ്. അതുകൊണ്ട് തന്നെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കേണ്ടതും നല്ല രീതിയിൽ എല്ലാവരും ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതുമാണ്. തൽക്കാലം നിർത്തട്ടെ. അടുത്ത ദിവസം വീണ്ടും വരാം. സ്നേഹപൂർവം നിങ്ങളുടെ ഡോക്ടർ ഉദയശങ്കർ.